നമ്മൾ ടയർഡായിട്ടിരിക്കുമ്പോഴും ഉറങ്ങാനുള്ള സമയമാകുമ്പോഴൊക്കെ കോട്ടവായ ഇടാറുണ്ട്. മനുഷ്യർ മാത്രമല്ല മൃഗങ്ങളും പക്ഷികളും മറ്റു ജന്തുക്കളും ഒക്കെ കോട്ടവായ ഇടാറുണ്ട്. സോ എന്തിനാണ് യോണിംഗ് അഥവാ കോട്ടവായ ഇടുന്നത്? പഠനങ്ങൾ പറയുന്ന ഒരു പ്രധാന കാരണം നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്ന ഒരു പ്രത്യേക ടെമ്പറേച്ചറിലാണ്. ആ ഒരു ടെമ്പറേച്ചറിലായിരിക്കും ബ്രെയിൻ നല്ല എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. സോ നമ്മൾ ടയർഡായിട്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഉറക്കം വരുമ്പോഴോ ബ്രെയിനിന്റെ ടെമ്പറേച്ചർ സാധാരണ ഉള്ളതിനേക്കാൾ കൂടുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അതിനെ തണുപ്പിക്കാനായി കോട്ടവായ ഇടുന്നതും ഒരുപാട് വായു അകത്തേക്ക് വലിച്ചെടുത്ത് ഒന്ന് റിഫ്രഷ് ആകുന്നതും നമ്മുടെ ഫേഷ്യൽ മസിൽസ് ഒക്കെ ഒന്ന് റിലാക്സ്ഡ് ആകുന്നതും ഒക്കെ. ഇനി എന്തുകൊണ്ടാണ് യോണിംഗ് കണ്ടേജിയസ് അല്ലെങ്കിൽ പകർച്ചവ്യാധിയാകുന്നത്? പല റിസർച്ചേഴ്സും പറയുന്നത് യോണിംഗ് നമുക്കുള്ള എമ്പതിയുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നു എന്നാണ്. നമുക്ക് ഒരുപാട് എമ്പതി തോന്നുന്ന നമ്മുടെ പാരന്റ്സ്, സിബ്ലിംഗ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഓർ റിലേറ്റീവ്സ് അങ്ങനെ ആരുമാവാം. അവർ യോൺ ചെയ്യുന്നത് കാണുമ്പോഴാണ് കൂടുതൽ നമുക്ക് യോൺ ചെയ്യാൻ തോന്നുന്നത്. മറ്റൊരു കാരണം പറയുന്നത് നമ്മുടെ മിറർ ന്യൂറോൺസ് യോണിംഗ് കോപ്പി ചെയ്യുന്നു എന്നാണ്. ആരെങ്കിലും കോട്ടുവായി ഇടുന്നത് കാണുമ്പോഴോ ഇവൻ അതിനെപ്പറ്റി പറയുമ്പോഴോ നമ്മുടെ മിറർ ന്യൂറോൺസ് ആക്ടിവേറ്റഡ് ആയി യോണിംഗ് കോപ്പി ചെയ്യുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.